Welcome back to my channel. ഇന്ന് നമുക്ക് ചെറുപയർ കൊണ്ടുള്ള ഒരു പക്കോട തയ്യാറാക്കാം. ഇതിനായിട്ട് 1/4 കപ്പ് ചെറുപയർ 4 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തിയെടുക്കുക. 1/4 കപ്പ് ഉള്ളി ചെറുതായി അരിഞ്ഞത്, കുറച്ച് മല്ലിയില, ജീരകം, പച്ചമുളക്. ഇതിനാവശ്യമായ ഉപ്പ് ചേർത്ത് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇതുപോലെ ഒന്ന് അരച്ചെടുക്കുക. ഇതൊരു മിക്സിംഗ് ബൗളിലോട്ട് മാറ്റാം. ഒട്ടും വെള്ളം ചേർക്കാതെയാണ് ഞാനിപ്പോൾ അരച്ചെടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് 1/4 കപ്പ് ഉള്ളി ചേർത്ത് കൊടുക്കാം. അതുപോലെ പച്ചമുളക്, 1/4 ടീസ്പൂൺ ജീരകം, കുറച്ച് മല്ലിയില, കറിവേപ്പിലയും യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി കുഴച്ചെടുക്കാം. ഇതിലേക്ക് 1 നുള്ളു മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി 5 മിനിറ്റ് നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഇനി ഇത് എണ്ണയിലിട്ട് വറുത്തെടുക്കാം. എണ്ണ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സ്പൂൺ വെച്ച് നമുക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാം. എല്ലാ ഭാഗവും നന്നായി ഫ്രൈ ചെയ്തെടുക്കുക. ഹൈ ഫ്ലെയിമിൽ തന്നെ ചെയ്യാവുന്നതാണ്. റെഡിയായി വന്നിട്ടുണ്ട്. നല്ല സൂപ്പർ ആയിട്ടുള്ള ചെറുപയർ കൊണ്ടുള്ള പക്കോട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചായ കുടിക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. ഇനിയും ഇതുപോലെയുള്ള വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പികൾക്കായി കാത്തിരിക്കൂ. താങ്ക് യു ഫോർ വാച്ചിങ്. ബൈ.